നമസ്കാരം. കാണം വിറ്റും ഓണം ഉണ്ണണമെന്ന് പഴഞ്ചൊല്ലുള്ള മാവേലിയുടെ നാട്ടിൽ പട്ടിണിപ്പാവങ്ങൾ കളി കാണാൻ പോകരുത് എന്ന് പറഞ്ഞ പരട്ട മന്ത്രിക്ക് ഇന്നലെ ജനങ്ങൾ വലിയ തിരിച്ചടി തന്നെ നൽകുകയുണ്ടായി. കാര്യവട്ടത്ത് നടന്ന ഇന്ത്യയും ശ്രീലങ്കയുമായിട്ടുള്ള കളിയിൽ വെറും 16,000 പേരാണ് പങ്കെടുത്തത്. ഏകദേശം 60,000 പേർ കാണികൾ വരേണ്ട സ്ഥലത്ത് വെറും 16,000 പേർ, അതിൽ തന്നെ 10,000 പേർ ഓസിന് വന്നതാണ്. ആരൊക്കെയാണ് ഓസിന് വന്നത്? തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനടക്കം, കേരള CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനടക്കമുള്ള ആളുകളാണ് ഓസിന് കളി കണ്ട് മടങ്ങിയത്. എന്നാൽ അബ്ദുറഹ്മാൻ്റെ പ്രസ്താവനയെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ജനങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയതേയില്ല. കേരളം അബ്ദുറഹ്മാന് വേണ്ടത്ര പൊങ്കാല കൊടുത്തപ്പോൾ, എന്നാൽ കോലിയും കൂട്ടനും കേരളത്തിന് സമ്മാനിച്ചത് ചരിത്ര നേട്ടങ്ങളാണ്. ഒരിക്കലും മറക്കാനാവാത്ത കളി തുറന്നുവിട്ട കോഹ്ലി, വിരാട് കോഹ്ലി 166 റൺസാണ് അടിച്ചെടുത്തത്. 391 റൺസ് അടിച്ചെടുത്ത ഇന്ത്യ 317 റൺസ് എടുത്ത് ലോക ചെറിയ റെക്കോർഡാണ് ഭേദിച്ചത്. അതോടൊപ്പം തന്നെ രണ്ട് റെക്കോർഡുകൾ കൂടി ഇന്നലെ വിരാട് കോഹ്ലി ഭേദിച്ചു. അതായത് ഒരു രാജ്യത്തിനെതിരെ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന പ്ലെയർ എന്നുള്ള സ്ഥാനം സച്ചിൻ ടെണ്ടുൽക്കറിൽ നിന്ന് തട്ടിയെടുത്തുകൊണ്ട് ഇന്നലെ വിരാട് കോഹ്ലി അത് നേടിയെടുത്തു. അതായത് ശ്രീലങ്കയ്ക്കെതിരെ ഒരു രാജ്യത്തിനെതിരെ 10 സെഞ്ചുറി നേടുന്ന പ്ലെയറായി മാറി കോഹ്ലി. അതേപോലൊപ്പം തന്നെ അദ്ദേഹം ഈയൊരു രാജ്യത്ത് ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന താരവുമായി അദ്ദേഹം ഉയർന്നു. 21 സെഞ്ചുറികളാണ് അദ്ദേഹം നേടിയെടുത്ത്. സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ റെക്കോർഡുകളാണ് അദ്ദേഹം ഭേദിച്ചത്. 3 സെഞ്ചുറി കൂടി നേടിയാൽ അദ്ദേഹം സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ ഒപ്പം എത്തും. പിന്നെ ഒരു ഇതും കൂടി എത്തി അദ്ദേഹം റെക്കോർഡ് ഭേദിക്കും. അതായത് ചരിത്രത്തിലെ ഏറ്റവും വലിയ നേട്ടം കൈവരിച്ച കാര്യവട്ടത്തെ ക്രിക്കറ്റ് പ്ലേയിൽ കേരളത്തിന് വലിയ സമ്മാനങ്ങളാണ് കോഹ്ലിയും കൂട്ടരും നേടിത്തന്നതെങ്കിൽ മറക്കാനാവാത്ത ഒരു സദ്യ തന്നെയാണ് വിരുന്നാണ് നൽകിയതെങ്കിൽ ക്രിക്കറ്റ് ലോകം മുഴുവൻ ആഹ്ലാദിച്ചു ആർമാദിച്ചപ്പോൾ എന്നാൽ കേരളത്തിലെ ജനങ്ങൾ ആ കാര്യത്തിൽ വളരെ നിരാശരായിരുന്നു. കാരണം ഒരു പരട്ട മന്ത്രിയെ കായിക മന്ത്രിയായി കൊണ്ടുവച്ച് ഇവിടെയുള്ള കായിക ലോകത്തെ മുഴുവൻ അപമാനിച്ച ഈ പരട്ട മന്ത്രി ഇവിടെ നിന്ന് ആരടിച്ചോടിക്കും? അടിച്ചോടിക്കാൻ കഴിയാത്തിടത്തോളം കാലം പിണറായി മന്ത്രിസഭയിലെ ഏറ്റവും കാര്യക്ഷമതയുള്ള കായിക മന്ത്രിയായി ഇദ്ദേഹം തുടരുക തന്നെ ചെയ്യും. അങ്ങനത്തെ വൃത്തികെട്ട ഒരു മനുഷ്യനെ ഇനിയും ഇവിടെ വെച്ച് പുലർത്തേണ്ട ആവശ്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് പിണറായിയാണെങ്കിൽ, ഇത്തരത്തിലുള്ള കഴിവുകെട്ടവരെയാണ് പിണറായിക്ക് ആവശ്യം. തൻ്റെ കീഴിൽ കഴിവുകെട്ടവർ മാത്രം മതി, കഴിവുള്ളവർ ഞാൻ മാത്രം മതി എന്ന് അഹങ്കരിച്ച് നടക്കുന്ന പിണറായിയെ സംബന്ധിച്ചിടത്തോളം ഈ കായിക മന്ത്രി നേട്ടം തന്നെയാണ്. എന്നാൽ കേരള ജനത ഈ അപമാനം ഒരിക്കലും മറക്കില്ല എന്നുള്ളതാണ് സത്യം. കായിക മന്ത്രിയായ അബ്ദുറഹ്മാനെ പൊങ്കാലയിട്ടുകൊണ്ട് ജനങ്ങൾ അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുമ്പോൾ, എന്നാൽ ക്രിക്കറ്റ് ലോകം ആഘോഷിക്കുന്നത് കോഹ്ലിയുടെ ചരിത്ര വിജയത്തെക്കുറിച്ചും ഇന്ത്യയുടെ ചരിത്ര വിജയത്തെക്കുറിച്ചുമുള്ള ചർച്ചകളിലൂടെയാണ്. 2 സെഞ്ചുറികളാണ് ഇന്നലെ നേടിയതെങ്കിൽ, 1 ഗില്ലും അതേപോലെ 2 വിരാട് കോഹ്ലി. വിരാട് കോഹ്ലി വീണ്ടും സജീവമായി നേട്ടങ്ങൾ കൊയ്തുകൊണ്ട് മുന്നേറുമ്പോൾ, കഴിഞ്ഞ 4 കളികളിൽ നിന്ന് 3 സെഞ്ചുറി നേടിയെടുത്തപ്പോൾ അതിലേറ്റവും മികച്ച സെഞ്ചുറിയാണ് ഇന്നലെ അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടിയും ലോകത്തിന് വേണ്ടിയും സമ്മാനിച്ചത് എന്നുള്ള കാര്യത്തിൽ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നഷ്ടം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ക്രിക്കറ്റ് പ്രേമികൾക്ക് ഇന്നലെ ക്രിക്കറ്റ് കാണാനുള്ള മാനസികമായ ഒരു അടുപ്പം ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. ഇനിയുള്ള കളികൾ, ക്രിക്കറ്റ് കളി, ഇത്തരത്തിലുള്ള ഇൻ്റർനാഷണൽ കളികൾ കേരളത്തിലേക്ക് കൊടുക്കുക വളരെ പ്രയാസമായിരിക്കും. കാരണം ഇങ്ങനെ കേരളത്തെ കാണികൾ കുറവായി കഴിഞ്ഞാൽ തീർച്ചയായും BCCI കേരളത്തിലേക്ക് ഇത്തരം ഇൻ്റർനാഷണൽ കളികൾ മാറ്റില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്ത. കാരണം അതിനുള്ളൊരു അവസരമാണ് കായിക മന്ത്രിയായ ഈ പരട്ട അബ്ദുറഹ്മാൻ മന്ത്രി ഉണ്ടാക്കിയിരിക്കുന്നത്. കേരളത്തെ അപമാനിച്ചുകൊണ്ടുള്ള മന്ത്രിയുടെ പ്രസ്താവന ഇങ്ങനെയൊക്കെയാണെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? ലോകത്തിലെ ഏറ്റവും സുന്ദരമായ സ്ഥലമാണ് കേരളം. കേരളം കുതിച്ചു കയറുകയാണ്. ഇവിടെ പട്ടിണിപ്പാവങ്ങളില്ല. ഇവിടെ എല്ലാവർക്കും ശരിക്കും ജീവിക്കാനുള്ള അവസരമുണ്ടായിക്കഴിഞ്ഞു. ഇവിടെ എല്ലാവർക്കും വരുമാനമുണ്ട് എന്നെല്ലാമാണ്. 5% നികുതി വർദ്ധിപ്പിച്ച് 12% കേരളത്തിലെ ക്രിക്കറ്റ് പ്രേമികളെ നിരാശരാക്കിയ ഈ മന്ത്രി ഇന്നലത്തെ കളിയുടെ പരിപൂർണ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മന്ത്രിസ്ഥാനം രാജിവെക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. എന്നാൽ പിണറായി വിജയൻ ഭരിക്കുന്നിടത്തോളം കാലം മാനമില്ലാത്ത ഈ മന്ത്രിമാർക്ക് അവർ രാജി എന്ന് പറയുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. കാരണം അവർക്ക് നാണം കെട്ടാനും വേണ്ടില്ല, കേരള ജനത മോശപ്പെട്ടാലും വേണ്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം മന്ത്രിയായി വിലസി നടക്കണമെന്നല്ലാതെ ഇവിടെ കായിക ലോകം വളരണമെന്നൊന്നും അവർക്ക് ആഗ്രഹമില്ല. എന്തായാലും നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ പ്രസ്താവന
പ്രസ്താവനയുമായി വന്നിട്ടുണ്ട്. അതൊന്നും നമുക്ക് വായിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, റെക്കോർഡ് നേട്ടത്തിൽ കുതിക്കുന്ന വിരാട് കോഹ്ലിക്ക് ആശംസ അറിയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ തലാണ് വന്നിരിക്കുന്നത്. നമുക്കൊന്ന് വായിക്കാം. ശ്രീലങ്കയ്ക്കെതിരെ ഏകദിന പരമ്പര തൂത്തുവാരിയതിന് പിന്നാലെ ഇന്ത്യൻ ടീമിന് ആശംസയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ 318 റൺസിൻ്റെ ജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ടോസ് നേടി ബാറ്റിങ്ങിനെത്തിയ ഇന്ത്യ വിരാട് കോഹ്ലി പുറത്താവാതെ 166, ഗുൽമാൻ ഗിൽ 116 എന്നിവരുടെ സെഞ്ചുറി കരുത്തിൽ 390 റൺസാണ് നേടിയത്. മറുപടി ബാറ്റിങ്ങിൽ ശ്രീലങ്ക 71 റൺസിന് എല്ലാവരും പുറത്തായി. 4 വിക്കറ്റ് നേടിയ മുഹമ്മദ് സിറാജാണ് ഇന്ത്യയെ തകർത്തത് എന്നാണ് ഏഷ്യാനെറ്റ് അടിച്ചത്. കള്ളമാണ്, ഇന്ത്യയെ വിജയിപ്പിച്ചത് എന്നാണ് പറയേണ്ടത്. തുടർന്നാണ് പിണറായി ആശംസകൾ അറിയിച്ചത്. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡിലേക്ക് അടുക്കുന്ന കോഹ്ലിക്ക് ആശംസകൾ അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഇന്ന് അക്ഷരാർത്ഥത്തിൽ ക്രിക്കറ്റ് കാർണിവൽ തന്നെയായിരുന്നു. ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും ഇന്ത്യൻ ടീം നിറഞ്ഞാടിയപ്പോൾ ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിൽ റൺ അടിസ്ഥാനത്തിലുള്ള ഏറ്റവും മികച്ച വിജയമാണ് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന് രചിക്കപ്പെട്ടത്. ശ്രീലങ്കയ്ക്കെതിരായ 3-ാം ഏകദിന മത്സരം 318 റൺസിൻ്റെ കൂറ്റൻ വിജയമാണ് ടീം ഇന്ത്യ നേടിയത്. ഇതോടെ 2008 അയർലൻഡിനെതിരായ ന്യൂസിലൻഡ് നേടിയ 290 റൺസിൻ്റെ റെക്കോർഡ് ജയം പടങ്കതിയായി. വിരാട് കോഹ്ലിയുടെ നേതൃത്വത്തിലാണ് ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ റൺ മട പെയ്യിച്ചപ്പോൾ 3-ന് ഇന്ത്യ പരമ്പര തൂത്തുവരിയത്. തൻ്റെ 46-ാം അന്താരാഷ്ട്ര ഏകദിന സെഞ്ചുറിയാണ് വിരാട് കോഹ്ലി ഇന്ന് പൂർത്തിയായത്. സച്ചിൻ ടെണ്ടുൽക്കറുടെ 19 സെഞ്ചുറികളുടെ റെക്കോർഡിനൊപ്പമാത്താൻ കേവലം 3 സെഞ്ചുറി കൂടി മതി കോഹ്ലിക്ക്. റെക്കോർഡിലേക്ക് കുതിക്കുന്ന വിരാട് കോഹ്ലിക്കും ടീം ഇന്ത്യക്കും ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി ആശംസ. എന്തായാലും ആ ആശംസകൾക്ക് അംഗീകരിക്കാം. പിണറായി വിജയ, താങ്കളുടെ മന്ത്രിസഭയിലെ ഈ പരട്ട മന്ത്രിയെ വെച്ച് താങ്കൾ പോകുന്നിടത്തോളം കാലം താങ്കൾ പറയുന്നതിന് വല്ല വിലയുമുണ്ടോ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ചോദിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.